കാലാട് ഫിഷ് മാർക്കറ്റിൽ നേരത്തെ കാലത്ത് പോയിട്ടാ എല്ലാ ഐറ്റംസും ഇട്ടാ മത്തിത 2 kg ആണ്. മത്തി 100 രൂപ 2 kg 100 രൂപ. വേറെ ഐറ്റംസ് മത്തിത 120 രൂപ 1 kg 120 രൂപ. നല്ല വെൽപ്പുള്ള സൈസ് കണമീനിട്ടാ സൂപ്പർ കണമീനുണ്ട് വെൽപ്പുള്ള സൈസ് 180 രൂപ 1 kg 180. ഇതാ പരച്ചാവല് ഇട്ടാ 260 രൂപ 1 kg. സംശയം തരാ 260 രൂപ. കരിപ്പൊടി ചൂടാനുള്ള ഐറ്റംസ് ഇട്ടാ 220 രൂപ ചൂടുള്ള ഐറ്റംസ് 220. കോലി ഇതാ വെൽപ്പുള്ള കോലി 300 രൂപ. താന്നൂർ കോലി 300 രൂപ. ഇതാ ഫ്രഷ് കടുകപ്പാറ ഇട്ടാ 200 രൂപ 1 kg 200 രൂപ കടുകപ്പാറ. അയക്ര 460 രൂപ 1 kg 460. സൂത 180 രൂപ വെള്ള സൂത 180 രൂപ. 120 രൂപ ചെറിയ വള 120 രൂപ ചെറിയ വള 140 രൂപ. വേറെ ഐറ്റംസ് ഇട്ടാ 140 രൂപ. മത്തി ഫ്രഷ് മത്തിനിട്ടാ 160 രൂപ 1 kg. ഇതാ താന്നൂർ ഫ്രഷ് മത്തി 160. ഐലൻഡ് ഇട്ടാ 160 രൂപ ഐലൻഡ് ഇട്ടാ 160 രൂപ ഫ്രഷ് അയില 160 രൂപ. കരിക്കാട് ചെമ്മീനിട്ടാ ബിരിമക്ക ഐറ്റംസ് ഇട്ടാ 160. മാന്തള 220 രൂപ. കാമ്പള മാന്തള 220 ഇട്ടാ. അടവിട്ടാ വെൽപ്പുള്ള അടവ് 220 ഇട്ടാ വെൽപ്പുള്ള അടവ് 220 രൂപ. തിണ്ട തിണ്ട 160 രൂപ തിണ്ട. കോലി ചെറിയ കോലി 120 രൂപ കോലി. കേര നമുക്ക് കേരം തരാം 200 രൂപ കേര 200 രൂപ. ഇതാ സീഡി നല്ല ക്ലിയറുള്ള സീഡി തരാം 140 രൂപ സീഡി 140 രൂപ. കണമീനിട്ടാ കണമീൻ 140 രൂപ. വേറെ കണമീനിട്ടാ 140 രൂപ. അടവ് 140 രൂപ അടവിട്ടാ 140 രൂപ അടവുണ്ട്. 1.5 കിലോ 100 രൂപ 1.5 കിലോ 100 രൂപ പലവകണ്ടിട്ടാ. നല്ല ഐറ്റംസ് മീനൊക്കെ ഇട്ടാ നേരത്തെ കാലത്ത് പോയിട്ടാ. കാളാടി ചക്രമുല പഞ്ചാരമുല പട്ടൊരു പറമ്പ് കുണ്ണുങ്ങൾ നല്ല ഫ്രഷ് ഐറ്റംസ് നേരത്തെ കാലത്ത് പോയിട്ടാ.